हरे कृष्ण। हरे कृष्ण माता जी, प्रणाम। प्रणाम। हरे कृष्ण। हरे कृष्ण माता जी, प्रणाम। अटेंडेंस लिंक किട്ടുന്നു माता जी। हरे कृष्ण। हरे कृष्ण। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। नारायणं नमस्कृत्यं नरं चैव नरोत्तमं देवीं सरस्वतीं व्यासं ततो जयमुदीरये। नष्टप्रायेष भद्रेषु नित्यं भागवतसेवया भगवत्युत्तमश्लोके भक्तिर्भवति नैष्ठिके। मूकं करोति वाचालं पङ्गुं लङ्घयति गिरिं। नमो भगवते वासुदेवाय। അതെന്താ മാതാജി അത്? ഹരേ കൃഷ്ണ. ഇപ്പൊ ശരിയായോ? ലൈവ് ഇതാക്കിയതിന്റെ ആയിരിക്കോ അത്? അല്ല, അത് ഞാൻ ക്ലോസ് ചെയ്തില്ല, അതുകൊണ്ട് ഇങ്ങനെ വന്നത്. ഓക്കെ മാതാജി, കുഴപ്പമില്ലല്ലോ. ഇല്ല. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓമജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്യാം. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ. ഭക്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരീ വൃഷഭാനുസുതേ ദേവ്യ പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണീ നിർവിശേഷ ശൂന്യവ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമതാരിണെ.
നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിരുനാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രി ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഓൺ ചെയ്ത് വെക്കണമെന്നാണ് മണിഭൂഷണ മാതാജിയുടെ നിർദ്ദേശം. ഹരേ കൃഷ്ണ. വീഡിയോ ഓൺ ചെയ്യാത്തവരെല്ലാം വീഡിയോ ഓൺ ചെയ്തോളൂ. പലരും ചെയ്തിട്ടില്ല. അപ്പൊ എല്ലാവരും ചെയ്യണമെന്നാണ് നിർദ്ദേശം. ഹരേ കൃഷ്ണ. വളരെ കുറച്ച് പേര് മാത്രമേ വീഡിയോ ഓൺ ചെയ്തിട്ടുള്ളൂ. അപ്പൊ എല്ലാവരും ചെയ്തോളൂ. ഹരേ കൃഷ്ണ. എല്ലാ ക്ലാസ്സിലും നമ്മൾ വീഡിയോ ഓൺ ചെയ്യുന്നുണ്ട്. ലെവൽ 1 ക്ലാസ് മുതൽ എല്ലാ ക്ലാസ്സിലും നമ്മൾ വീഡിയോ ഓൺ ചെയ്തായിരിക്കുന്നത്. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ഒരു പുറത്തൊരു യാത്രയിൽ അവിടെ എത്തുന്നേ ഉള്ളൂ മാതാജി, ക്ഷമിക്കണം. കുഴപ്പമില്ല. ഹരേ ബാക്കിയുള്ളവര് ഇതാരാണ് ഒപ്പം എന്ന് പറഞ്ഞു കിടക്കുന്നത്? പേരെഴുതുന്നത് മാതാജിയാണോ പ്രഭുജിയാണോ അറിയില്ല. ഹരേ കൃഷ്ണ മാതാജി, ഞാനാണ് മാതാജി. പേരെഴുതിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് മാതാജി ഞാനില്ല, ഞാൻ അഡ്മിനാണ്. അത് ഞാൻ എന്റെ പേര് ശരിയാക്കിയിടാം. രസിക മാതാജിയാണ് മാതാജി. ആര്? രസിക ഹരിപ്രിയാണ് മാതാജി. ഞാനാണ് അഡ്മിനാണ്. അത് പേര് അത് മാറ്റിക്കോളാം. ഞാൻ നെയിം ചെയ്തോളാം. എനിക്ക് മനസ്സിലായില്ല മാതാജിയാണെന്ന്. കഴിഞ്ഞ ദിവസം കണ്ടു, പക്ഷെ അത് പേര് ണ്ടായിരുന്നു, പക്ഷെ അതിപ്പോ ഫോണിന്റെ പേരിലാ കേറി വരുന്നത്. അത് റീനെയിം കൊടുക്കും മാതാജി. ഹരേ കൃഷ്ണ. ചെയ്യാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 6ാമത്തെ ശ്ലോകമാണ് പഠിക്കുക. അപ്പൊ ഇന്നലെയൊക്കെ എന്താ പഠിച്ചത്? ഹരേ കൃഷ്ണ. 4-5 ശ്ലോകങ്ങളില് സദ്ഗുണങ്ങളെ കുറിച്ചാണ് പഠിച്ചതല്ലേ? സദ്ഗുണങ്ങൾ നമ്മൾ 19 അല്ലെങ്കിൽ 20 സദ്ഗുണങ്ങളുണ്ട്. സത്വഗുണത്തിലുള്ളവർക്കായിരിക്കും ഈ സദ്ഗുണം സാധാരണ കാണുക. അപ്പോ ആ സദ്ഗുണങ്ങൾ എങ്ങനെയാണ് ഒരാളിനെ ഭക്തിയുടെ സേവനത്തിന് പ്രേരിപ്പിക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഹരേ കൃഷ്ണ. 6ാമത്തെ ശ്ലോകം. മഹർഷയ സപ്തപൂർവേ ചത്വാരോ മനവസ്തദാ മദ്ഭാവ മനസാ ജാതാ യേഷാം ലോക ഇമാം പ്രജാഃ. മഹർഷയ സപ്തപൂർവേ ചത്വാരോ മനവസ്തദാ മദ്ഭാവ മനസാ ജാതാ യേഷാം ലോക ഇമാം പ്രജാഃ. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഒരാള് വിവർത്തനം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിവർത്തനം ബൈ ശ്രീല പ്രഭുപാദ്. ജയ് ശ്രീല പ്രഭുപാദ്. ശ്രേഷ്ഠരായ സപ്ത ഋഷികളും അവർക്ക് മുമ്പ് 4 മഹർഷിമാരും മാനവ സമുദായത്തിന്റെ പൂർവികരായ മനുക്കളും എന്നിൽ നിന്ന് ഉത്ഭവിച്ച എന്റെ മാനസപുത്രന്മാരാണ്. വിവിധ ഗ്രഹങ്ങളിലുള്ള ജീവജാലങ്ങളെല്ലാം അവരുടെ പിന്തുടർച്ചക്കാരാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ്? വംശപരമ്പരയെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് അല്ലേ? അപ്പോ ജീവജാലങ്ങൾ, മഹാമുനിമാർ, മനുക്കൾ, പ്രപഞ്ച ജനസംഖ്യയുടെ വംശാവലിയാണ് ഈ ശ്ലോകത്തില് നൽകുന്നത്. ഇവരെല്ലാം ഉൾപ്പെടുന്ന. അപ്പൊ ഹിരണ്യഗർഭ എന്ന് പറയുന്നത് ഭഗവാന്റെ ശക്തിയിൽ നിന്ന് ജനിച്ചതാണ് ഹിരണ്യഗർഭ. അതാരുടെ പേരാണ്? ബ്രഹ്മദേവൻ അല്ലെ? ബ്രഹ്മദേവന്റെ പേരാണ് ഹിരണ്യഗർഭ. അപ്പൊ ഭഗവാന്റെ ശക്തിയിൽ നിന്ന് താമരയിൽ നിന്നല്ല,
അപ്പൊ അതിൽ നിന്ന് ജനിച്ചതാണ് ബ്രഹ്മാവ്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ മറ്റ് ജീവജാലങ്ങളുടെ ഗോത്ര പിതാക്കന്മാരായിട്ട് 25 പേര് പറയുന്നുണ്ട്. 25 പേര്. അതില് ആരൊക്കെയാണ്? 4 കുമാരന്മാരാണ് അല്ലെ? മഹാമുനിമാർ, കുമാരന്മാർ. അവര് ആരായിരുന്നു? ബ്രഹ്മവാദികളായിരുന്നു. പിന്നീട് ഭഗവാന്റെ ഭക്തരായിട്ട് മാറി അല്ലെ? വൈകുണ്ഠത്തിൽ പോയി ഭഗവാനെ കാണുകയും അതേപോലെ ഭഗവാന്റെ പാദ പങ്കജങ്ങളിൽ അർപ്പിച്ച തുളസീദളത്തിന്റെ ഗന്ധം നുകരുകയും ചെയ്തപ്പോ അവർ ഭഗവാനിൽ ആകൃഷ്ടനായി. അങ്ങനെ ഭഗവാന്റെ ഭക്തരായിട്ട് മാറുകയും ചെയ്തു. ബ്രഹ്മാവിൽ നിന്ന് ജനിച്ച 4 മഹാമുനികൾ 25 പേരാരെന്നാ പറയുന്നത്. പിന്നെ ആരാണ്? ബ്രഹ്മാവിൽ നിന്ന് ജനിച്ച 7 മഹാമുനിമാർ. മഹാമുനിമാർ ആരൊക്കെയാണ്? ഹരേ കൃഷ്ണ. കശ്യപൻ, അത്രി, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, ഗൗതമൻ, ജമദഗ്നി, ഭരദ്വാജൻ അല്ലെ? ഈ മഹാമുനിമാര് സപ്തർഷികൾ എന്നറിയപ്പെടും അല്ലെ? സപ്തർഷികൾ. പിന്നെ ആരാണ്? 14 മനുക്കൾ. ഓരോ കൽപ്പത്തിലും, ബ്രഹ്മാവിന്റെ ഓരോ കൽപ്പത്തിലും 14 മനുക്കൾ ഉണ്ടാകും. ആ മനുക്കളുടെ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യത്തെ മനു സ്വയംഭുവ മനു, അദ്ദേഹത്തിന്റെ പത്നി ശതരൂപ. അപ്പൊ അവരില് 5 കുട്ടികൾ ഉണ്ടായി. അവരിലൂടെ ജനവർദ്ധനവ് ഇങ്ങനെ ഉണ്ടാകുകയായിരുന്നു ചെയ്തത്. അപ്പൊ ജനസംഖ്യാ വർധനവിനാണ് പ്രധാനമായിട്ടും ബ്രഹ്മാവ് സൃഷ്ടി നടത്തിയത് അല്ലെ? അപ്പം 4 കുമാരന്മാർ ജനസംഖ്യാ വർധനവിന് ദേവില്ല അതിന് വിസമ്മതിച്ചു അല്ലെ? പിന്നീട് ആരാണ്? രുദ്രൻ. അങ്ങനെ തുടങ്ങി ഒത്തിരി ദേവന്മാരെല്ലാം സൃഷ്ടിക്കുകയുണ്ടായി. അപ്പൊ ഈ മഹാമുനിമാർ കഴിഞ്ഞിട്ട് എന്ത് വരുന്നു? 14 എല്ലാവരെയും ഒരേ സമയമാണ്. 14 മനുക്കൾ. അത് വായിച്ചോളൂ പേര്. ഹരേ കൃഷ്ണ. ആദ്യത്തെ സ്വയംഭുവ മനു. പിന്നെ ആരാണ്? വായിക്കാൻ പറ്റുമോ? സ്വരോച്ചിഷ മനു. അതില് കുറച്ച് വ്യത്യാസമുണ്ട്. അതില് 12 പേരുടെ പേരെ കൊടുത്തിട്ടുള്ളൂ. 14 പേരുണ്ട്. ഒരു കൽപ്പത്തില് ഒരു പകലല്ലേ? ഒരു കൽപ്പം എത്ര എന്ന് പറയുന്നത് എത്രയാണ് വർഷം? എത്ര മനുഷ്യവർഷമാണ് ഒരു കൽപ്പം? 2000 ചതുർയുഗങ്ങൾ ചേർന്ന് 1000 ചതുർയുഗം. 1000 ചതുർയുഗം അല്ലെ? 4 ചതുർയുഗ ഇൻറ്റു 1000 അല്ലെ? അതാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ. കലിയുഗം എത്രയാണ്? കലിയുഗത്തിന്റെ പീരീഡ് എത്രയാണ് വർഷം? 4,32,000. 4,32,000 ഇൻറ്റു 2 ഇൻറ്റു 3 ഇൻറ്റു 4 അല്ലെ? എന്നിട്ട് 1000 ഇൻറ്റു 1000. ഹരേ കൃഷ്ണ. അപ്പൊ ഈ പേര് അറിഞ്ഞുകൂടാത്തവര് വേണമെങ്കിൽ എഴുതിക്കോളൂ. സ്വയംഭുവ മനു, സ്വരോചിഷ മനു, പിന്നെ വരുന്നത് ഉത്തമ മനു, താമസ മനു, രൈവത മനു, ചക്ഷുഷ മനു, വൈവസ്വത മനു. ഇപ്പോഴത്തെ മനു വൈവസ്വത മനു ആണ്. പിന്നെ വരുന്നത് സാവർണി, ദക്ഷ സാവർണി എന്നാണ് അടുത്തത്. ഇതിന്റെ മിസ്റ്റേക്കാണ്. ദക്ഷ സാവർണി, പിന്നെ ബ്രഹ്മ സാവർണി, അത് കഴിഞ്ഞിട്ട് ധർമ്മ സാവർണി, ധർമ്മ കഴിഞ്ഞിട്ട് രുദ്ര സാവർണി, ദേവ സാവർണി, ഇന്ദ്ര സാവർണി. അപ്പൊ 2 പേര് വിട്ടിട്ടുണ്ട്. ദക്ഷ സാവർണിയും ധർമ്മ സാവർണിയും വിട്ടിട്ടുണ്ട്. പിന്നെ ബ്രഹ്മാവ് എന്നല്ല, ബ്രഹ്മ സാവർണി എന്നാണ്. പിന്നെ രുദ്ര സാവർണി, ദേവ സാവർണി. അവിടെ എഴുതിയപ്പോ വന്ന മിസ്റ്റേക്സ് ആണ്. ഇതാണ് 14 മനുക്കൾ. നമ്മളിപ്പോ വൈവസ്വത മനുവിന്റെ കാലഘട്ടത്തിലാണ്. അപ്പൊ കൃഷ്ണൻ ആരാന്നാ പറയുന്നത്? പ്രപിതാമഹനാണ്, മുത്തശ്ശനാണ്. ബ്രഹ്മാവ് ഭഗവാന്റെ ആദ്യത്തെ സൃഷ്ടി അല്ലെ? പിതാമഹൻ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നെ നമ്മൾ പഠിച്ചു ഭഗവാന്റെ 3 പുരുഷാവതാരങ്ങളെ കുറിച്ചൊക്കെ പഠിച്ചു. അതിലൂടെ ആണ് ഭഗവാൻ ഈ പ്രപഞ്ച സൃഷ്ടിയൊക്കെ നടത്തിയത്. ബ്രഹ്മാവ് വന്നതും അല്ലെ? 14 ലോകങ്ങൾ വന്നതും 28 നരകങ്ങൾ വന്നതും എല്ലാം നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ അത്രയുമേ 6ാമത്തെ ശ്ലോകത്തില് പറയുന്നുള്ളൂ. പേരറിയാലോ? 4 കുമാരന്മാരുടെ പേര് ഏതൊക്കെയാണ്? സനകൻ,
സനാതൻ സനാതൻ, സനത്കുമാരൻ സനന്ദനൻ, സനത്കുമാരൻ, സനത്കുമാരൻ സനത്കുമാരൻ. ഇതൊക്കെ നമ്മളൊന്ന് പഠിച്ചു വെച്ചിരിക്കണം. പിന്നെ ഇതിൽ തന്നെ പറയുന്നുണ്ട് ആരാണ് ബ്രഹ്മാവ് ജനിച്ചപ്പോ ബ്രഹ്മാവ് ഒന്നും കാണുന്നില്ല അല്ലേ, കംപ്ലീറ്റ് ഇരുട്ടായിരുന്നു അല്ലേ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും താമരത്തണ്ടിലൂടെ മേളിലും താഴെയും പോയി, എന്നിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ എങ്ങനെയാണ് ഉത്ഭവിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. അവസാനം എന്ത് ചെയ്തു, തപ എന്നൊരു വാക്ക് കേട്ടു, അല്ല അശരീരി പോലെ കേട്ടു. അപ്പൊ മനസ്സിലായി തപസ്സനുഷ്ഠിക്കാനായിട്ട്. അങ്ങനെ അദ്ദേഹം എന്താണ് 1000 ദേവവർഷം തപസ് ചെയ്തു. ദേവവർഷമാണ്, മനുഷ്യവർഷമല്ല, ദേവവർഷം. നമ്മൾ മറ്റതെല്ലാം പറഞ്ഞതെല്ലാം മനുഷ്യവർഷത്തിലാണ്, ഇവിടെ ദേവവർഷം. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹത്തിന് പിന്നീട് ഭഗവാന്റെ ഏതാണ് കാര്യങ്ങൾ മനസ്സിലാക്കാൻ, ഭഗവാനെ കുറിച്ചൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പൊ 7ാമത്തെ ശ്ലോകം, ഏതാം വിഭൂതിം യോഗം മമയോ വേത്തി തത്വതഃ സോ അവികമ്പേന യോഗേന യുജ്യതേനത്ര സംശയഃ. ഏതാം വിഭൂതിം യോഗം മമയോ വേത്തി തത്വതഃ സോ അവികമ്പേന യോഗേന യുജ്യതേനത്ര സംശയഃ. ആരാണ് ഇത് വായിക്കുക? ഹരേ കൃഷ്ണ. വിവർത്തനം വായിച്ചോ. വിവർത്തനം ബൈ ശ്രീ പ്രഭുപാദ് കി ജയ്. എന്റെ വിഭൂതികളും യോഗശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. ഹരേ കൃഷ്ണ. ഹരിബോൾ. അപ്പൊ ഭഗവാന്റെ യോഗശക്തിയെ കുറിച്ച് ഭഗവാൻ അറിയണം എന്നാണ് അല്ലെ ഇതിലിവിടെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോ ഭഗവാൻ 7ാമത്തേല് ഭഗവാന്റെ യോഗശക്തി എന്ന് പറയുമ്പോൾ മഹത്വം അല്ലെ, ഐശ്വര്യങ്ങൾ അറിഞ്ഞ്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഐശ്വര്യങ്ങൾ അറിഞ്ഞ് സമർപ്പിതരാകുന്നവർക്ക് കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ അറിഞ്ഞാലേ സമർപ്പിതരാകാനായിട്ട് സാധിക്കൂ. എന്നാലേ ഏത് സാധിക്കൂ? കലർപ്പില്ലാത്ത അഹൈതുകമായ അഹൈതുകമായ ഭക്തിയുത സേവനത്തിൽ അവർക്ക് മുഴുകാനായിട്ട് സാധിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കൃഷ്ണന്റെ സ്ഥാനത്തെ അഭിനന്ദിക്കുന്നത് ആത്മസമർപ്പണത്തിലേക്ക് നയിക്കുന്നു. അപ്പം സ്ഥാനം ആദ്യം മനസ്സിലാക്കണം അല്ലെ ഭക്തൻ അല്ലെ, ഭഗവാന്റെ മഹത്വം മനസ്സിലാക്കണം. അതാണ് കൃഷ്ണന്റെ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ കൃഷ്ണന്റെ ഐശ്വര്യം മനസ്സിലാക്കേണ്ടതിന്റെ പ്രാധാന്യം ഇവിടെ ശ്രീല പ്രഭുപാദർ പറയുന്ന പരമപുരുഷനെ കുറിച്ചുള്ള അറിവാണ് ആത്മീയ പൂർണ്ണതയുടെ ഏറ്റവും ഉയർന്ന തലം. പരമാത്മാവിന്റെ വ്യത്യസ്തമായ ഐശ്വര്യങ്ങളെ കുറിച്ച് ഒരാൾക്ക് ദൃഢമായ ബോധ്യമില്ലെങ്കിൽ അയാൾക്ക് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാൻ കഴിയില്ല. അപ്പൊ ഞാൻ ആദ്യം പറയുന്ന ഇതിന്റെ സമ്മറിയാണ്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഭാവാർത്ഥം വിവരിച്ചിരിക്കുന്നത് വായിക്കുന്നത്. ഹരേ കൃഷ്ണ. വിശദാംശങ്ങൾ പറയുന്നത് എന്താണ്? ഈശ്വരൻ എത്ര വലിയവനാണ് വസ്തുതാപരമായി അറിയാമെങ്കിൽ സ്വാഭാവികമായും അവൻ ഒരു സമർപ്പണ ആത്മാവായി തീരും, ഭക്തി നിർഭരമായ സേവനത്തിൽ മുഴുകും. പരമാത്മാവിന്റെ ഐശ്വര്യം വസ്തുതാപരമായി അറിയുമ്പോൾ, വസ്തുതാപരം എന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ അല്ലെ, ദ ഫാക്ട് അല്ലെ, വസ്തുത ദ ഫാക്ട് അത് അറിയുമ്പോഴേ എന്ത് സാധിക്കുന്നു? നമ്മൾ പറയില്ല അബ്സല്യൂട്ട് ട്രൂത്ത് അല്ലെ, പരമസത്യം. അതിനാണ് ഇവിടെ വസ്തുതാപരമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത്. അപ്പൊ വസ്തുതാപരമായിട്ട് അറിയുമ്പോൾ അവന് കീഴടങ്ങുകയല്ലാതെ മറ്റൊരു മാർഗവുമില്ല. അതെന്താണ് അബ്സല്യൂട്ട് ട്രൂത്ത്? എന്താണ്? ഭഗവാനാണ് എല്ലാം അല്ലെ, ഭഗവാനാണ് എല്ലാ സൃഷ്ടി നടത്തുന്നതും നിലനിർത്തുന്നതും സംഹരിക്കുന്നതും എല്ലാ ഐശ്വര്യങ്ങൾ തരുന്നതും എല്ലാം ഭഗവാനാണ് എന്ന് മനസ്സിലാക്കുന്നതാണ് അബ്സല്യൂട്ട് ട്രൂത്ത്. അദ്ദേഹമാണ് പരമനിയന്താവ്. അദ്ദേഹത്തിന് മുകളിൽ ആരുമില്ല. അദ്ദേഹം സർവസ്വതന്ത്രനാണ് അല്ലെ. അദ്ദേഹം ധാമത്തിൽ വസിക്കുന്നു, അതീന്ദ്രിയമാണ് അദ്ദേഹം. അതീന്ദ്രിയമായ ധാമത്തിൽ അദ്ദേഹം കഴിയുന്നു. പക്ഷെ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ വിളിക്കുമ്പോൾ ഭഗവാൻ ഓടിയെത്തുകയും ചെയ്യും. അങ്ങനെയൊക്കെയുള്ള ഭഗവാനെ കുറിച്ചുള്ള വസ്തുതാപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയുമ്പോൾ, യാഥാർത്ഥ്യം അറിയുമ്പോൾ നമുക്ക് ഭഗവാനെ കീഴടങ്ങുന്നു നമ്മൾ എന്നാണ് പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ സ്നേഹനിർഭരമായ ഭക്തിയുടെ സേവനത്തിൽ നമ്മുടെ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. അതിന് നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണം. നമ്മൾ ഇന്നലെ പറഞ്ഞു അല്ലെ, ഒരാളിനെ കുറിച്ച് അറിഞ്ഞാലേ ആ ആളിന് വേണ്ടിയിട്ട്
നമുക്ക് പ്രവർത്തിക്കാനും ഒക്കെ പറ്റുള്ളൂ. അപ്പൊ ഭഗവാൻ എത്ര മഹാനാണെന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ എന്ത് ചെയ്യണം? ഭഗവാന്റെ മഹത്വം അറിയണം. അങ്ങനെ ആകുമ്പോഴാണ് ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിയുടെ സേവനം. അതിലെന്താ പറയുന്നത്? സ്ഥിരത കൈവരിക്കൂ. അവിടെ അത് ഇമ്പോർട്ടന്റ് ആണ്. സ്ഥിരത. ഇന്ന് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്തു, നാളെ ഇല്ല എന്നല്ല, അല്ലെ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? നിഷ്ഠയോടുകൂടി. ഒരു സ്റ്റേജാണ് അല്ലെ, ഭക്തിയിലെ ഒരു സ്റ്റേജാണ് ഇത് നിഷ്ഠ, അല്ലെ? ആ നിഷ്ഠയോടെ ചെയ്യണം എന്ന് വെച്ചാൽ എല്ലാ ദിവസവും കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം. ഭഗവാനെ പ്രസാദം വെക്കുന്നെങ്കിൽ അത് നിഷ്ഠയോടെ ചെയ്യുക, പൂജ ചെയ്യുന്നെങ്കിൽ അത്, കീർത്തനം ചെയ്യുന്നെങ്കിൽ എല്ലാം, നാമജപം, അങ്ങനെ എല്ലാം എന്ത് ചെയ്യണം? കൃത്യമായിട്ട് ചെയ്യണം, സ്ഥിരതയോടെ ചെയ്യണം, അത് നിഷ്ഠയായിട്ട് ചെയ്യണം എന്നാണ്. ഇവിടെ നിങ്ങൾക്ക് അസൈൻമെന്റ് തന്നിട്ടുണ്ടോ? ഇത് ഹോം അസൈൻമെന്റ്, ഓപ്പൺ ബുക്ക്, ഉപന്യാസം? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി, ഹരേ കൃഷ്ണ, ഇല്ല, തന്നിട്ടില്ല. അല്ല, ഇവിടെ എഴുതിയിട്ടുണ്ട്. അത് വേറെ തരുമായിരിക്കും, പിന്നീട് ക്വസ്റ്റ്യൻ ഇട്ട് തരും. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അടുത്തതാണ്. അപ്പൊ ഇവിടെ ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെ നമുക്ക് ഭക്തിയുടെ സേവനത്തിലും പുരോഗമിക്കാനും സ്ഥിരമായിട്ട് ഭക്തിയുടെ സേവനം ചെയ്യാനും പറ്റും എന്നുള്ളതാണ് 7ാമത്തതിൽ നമ്മൾ പഠിച്ചത്. ഇനി 8 മുതൽ 11 വരെയുള്ളതാണ് ഭഗവത്ഗീതയുടെ സാരാംശം എന്ന് പറയുന്നത്, അല്ലെ? അതാണ് ചതുർശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത്ഗീത എന്താണെന്ന് 4 ശ്ലോകത്തിലായിട്ട് ഭഗവാൻ പറയുകയാണ്. അപ്പൊ ചുരുക്കി പറയാൻ 700 ശ്ലോകമുള്ളതിന് ചുരുക്കി 4 ശ്ലോകമായിട്ട് പറയുന്നതാണ് 8ാമത്തെ 9, 10, 11 ശ്ലോകങ്ങൾ. അപ്പൊ ഇവിടെ ചതുർശ്ലോകി ഭഗവത്ഗീതയില് ഏതാണ് 700 ശ്ലോകങ്ങളുടെ രത്ന ചുരുക്കം എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അതിന്റെ സബ്സ്റ്റൻസ് പോകാതെ, അല്ലെ, അതിന് സാരാംശമായിട്ട് പറയുന്നു. അപ്പൊ 8ാമത്തെ ശ്ലോകം കൃഷ്ണന്റെ വിഭൂതികളെ ചുരുക്കി പറയുന്നു. മഹത്വങ്ങൾ മനസ്സിലാക്കിയ ആള് എന്ത് ചെയ്യുന്നു? ശുദ്ധ ഭക്തനായിട്ട് മാറുന്നു. വിഭൂതികളെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഒരാൾ എന്ത് ചെയ്യുന്നു? ശുദ്ധ ഭക്തനായിട്ട് മാറുന്നു. 9ാമത്തില് ശുദ്ധ ഭക്തൻ എങ്ങനെ കൃഷ്ണനെ ആരാധിക്കുന്നു എന്ന് പറയുന്നു. 10ഉം 11ഉം സ്നേഹത്തോടെയുള്ള ആരാധകരോടുള്ള കൃഷ്ണന്റെ പ്രതികരണങ്ങൾ എന്തായിരിക്കും? അപ്പൊ നമ്മൾ അങ്ങോട്ട് ഭക്തിയുടെ സേവനം ചെയ്യുന്നു. ഇതാണ് ശുദ്ധ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുമ്പോൾ ഭഗവാൻ ഇങ്ങോട്ടും നമ്മളോട് പ്രതികരിക്കും, അല്ലെ? നമ്മൾ പഠിച്ചു, ഒരു ചുവട് അങ്ങോട്ട് വെച്ചാൽ ഭഗവാൻ 8 ചുവട് മുന്നോട്ട് വെക്കും, അല്ലെ? നമ്മളെ അങ്ങോട്ട് ഭഗവാനോട് അടുപ്പിക്കാനായിട്ട്. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളതാണ് 10ഉം 11 ശ്ലോകങ്ങളിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അത് തന്നെയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. 10ഉം 11 ശ്ലോകങ്ങൾ അവരുടെ സ്നേഹപൂർവമായ ആരാധനയ്ക്കൊപ്പമുള്ള അദ്ദേഹത്തിന്റെ പ്രത്യുപകാരത്തെ പ്രതികരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യുപകാരം, അല്ലെ? ഇപ്പൊ നമുക്ക് ഒരുപാട് ഉദാഹരണമുണ്ട്. പ്രഹ്ലാദൻ, ധ്രുവ മഹാരാജാവ്, അതേപോലെ മൃഗങ്ങളിൽ വെച്ചാണെങ്കിൽ ഗജേന്ദ്രൻ, അങ്ങനെ പിന്നെ ശ്രീരാമന്റെ ആണെങ്കിൽ ജടായു, അല്ലെ, പക്ഷികള്. അപ്പൊ അങ്ങനെ ഒരുപാട് ഭക്തന്മാരുണ്ട്. മനുഷ്യർ മാത്രമല്ല, അസുരന്മാരിലും ഉണ്ടല്ലേ ഭക്തന്മാരും. പ്രഹ്ലാദൻ അസുരകുമാരനാണ്, അല്ലെ? അപ്പൊ അങ്ങനെ സുരന്മാരുമുണ്ട്, അസുരന്മാരുമുണ്ട്, മനുഷ്യരുമുണ്ട്, മൃഗങ്ങളും ഉണ്ട്, പക്ഷികളും ഒക്കെ ഭഗവാന്റെ ശുദ്ധ ഭക്തരായിട്ടുണ്ട്. അപ്പൊ ഓരോരുത്തരുടെയും ആവശ്യം വന്നപ്പോ ഭഗവാൻ അവരെ എല്ലാം സംരക്ഷിക്കുകയുണ്ടായി. അപ്പം അവർക്കെല്ലാം പിന്നീട് എന്താണ് അപ്പോഴും പിന്നീടും മുക്തി നൽകുകയും ചെയ്തു. ആ കാര്യമാണ് പ്രത്യുപകാരം എന്ന് പറയുന്ന അതാണ്. അപ്പൊ ഇതിന്റെ പ്രായോഗികം നമുക്ക് എങ്ങനെയാണ് ഇത് പ്രയോജനപ്പെടുന്നതെന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഭഗവാൻ കൃഷ്ണനാണ് എല്ലാറ്റിന്റെയും ഉറവിടം എന്ന് മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഭക്തരായി തീരുന്നു. മനസ്സും ഹൃദയവും അദ്ദേഹത്തിൽ ഉറപ്പിക്കുന്നു. തന്നിലേക്ക് എന്താണ് ഭഗവാൻ അവർക്ക് അറിയാനുള്ള ബുദ്ധിയോഗം നൽകാം. ഭഗവാനോട് അടുക്കാൻ അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള ബുദ്ധിയോഗവും ഭഗവാൻ ഭക്തർക്ക് നൽകുന്നുണ്ട്. 8ാമത്തെ ശ്ലോകം. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിതാഃ. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാഭാവ സമന്വിതാഃ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ്? ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ എല്ലാം ഉറവിടം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. ആധ്യാത്മിക ലോകം എന്ന് പറയുമ്പോൾ ഗോലോക, വൃന്ദാവനവും വൈകുണ്ഠ ലോകങ്ങളും, അല്ലെ?
ഭൗതികം എന്ന് പറയുമ്പോൾ 14 ലോകങ്ങളും ഉണ്ട്, പിന്നെ 28 നരകങ്ങളും ഉണ്ട്. ഇതെല്ലാം ഭഗവാന്റെ തന്നെയാണ്. ഭഗവാനിൽ നിന്നാണ് ഇവ ഉത്ഭവിച്ചിരിക്കുന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇതിന്റെ അറിയുന്നതിന്റെ ഫലം എന്താണ്? ഒരാൾ ഭഗവാന് ശരണം കൊള്ളുന്നു, അഭയം പ്രാപിക്കുന്നു, ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു, പൂർണ്ണ ഹൃദയത്തോടെ ഭഗവാനെ ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എല്ലാ ചരാചരങ്ങള് അല്ലെ, അചരങ്ങള്, ഇപ്പൊ പർവ്വതങ്ങള്, നദികള്, അല്ലെ, പിന്നെ പാറകള് എല്ലാം ഉണ്ട്. ചരിക്കുന്നത് ജീവജാലങ്ങള്. അപ്പൊ എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. എല്ലാം അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണ്. ബുദ്ധിമാൻ ഇത് മനസ്സിലാക്കുന്നു. അപ്പൊ എന്താണ്? വിവേകി അല്ലെ, വിവേകിയാണ് ബുദ്ധിമാൻ എന്ന് പറയുന്നത്. അദ്ദേഹം ഇത് മനസ്സിലാക്കി പൂർണ്ണമായിട്ട് ഭഗവാനിൽ അർപ്പിച്ച് സേവനത്തിലും ആരാധനയിലും മുഴുകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? ശാസ്ത്രത്തിൽ നിന്ന് സത്യസന്ധമായ അധികാരികൾ വഴി നമ്മളിത് കേട്ട് മനസ്സിലാക്കണം. വേദങ്ങൾ നന്നായി പഠിക്കണം. ഭഗവാൻ ചൈതന്യ പോലുള്ള അധികാരികളിൽ നിന്ന് നമ്മളിത് വ്യക്തമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യണം എന്നാണ്. അപ്പൊ ഇവിടെ ശാസ്ത്രവും ഉണ്ട്, പിന്നെ ഗുരുവുമുണ്ട്. ആചാര്യന്മാരും നമ്മളെ വഴികാട്ടിയായിട്ട് നിൽക്കുന്നു അല്ലെ. ശാസ്ത്രം, പിന്നെ സാധു, പിന്നെ ഗുരു അല്ലെ. ഈ 3 കൂട്ടരാണ് നമ്മളെ സഹായിക്കുന്നത്. അപ്പോ അവരിൽ നിന്ന് ചൈതന്യ മഹാപ്രഭു പ്രധാനപ്പെട്ട ഒരു അധികാരിയായിട്ട് പറയുന്നു. കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ നാമസങ്കീർത്തനത്തില് എന്ത് ചെയ്തു? മൃഗങ്ങൾ വരെ പങ്കെടുത്തു എന്നാണ് അല്ലെ. അപ്പോ അദ്ദേഹം വൃന്ദാവനത്തിൽ പോകുന്ന വഴിക്ക് ചാരിഖണ്ഡ് അല്ലെ, അവിടെ വെച്ചിട്ട് അദ്ദേഹത്തോടൊപ്പം കടുവ, സിംഹം, പുലി അല്ലെ, അതേപോലെ അതിന്റെ കൂടെ സാധാരണ മൃഗങ്ങളും. അപ്പൊ ഹിംസ മൃഗങ്ങളും അല്ലാത്ത മൃഗങ്ങളും ഒരുമിച്ച് ഭഗവാനോടൊപ്പം സങ്കീർത്തനത്തിൽ ഡാൻസ് ചെയ്യുകയൊക്കെ ചെയ്തതായിട്ടാണ് പറയുന്നത്. കാരണം അപ്പൊ മൃഗങ്ങൾക്ക് പോലും അത് മനസ്സിലാക്കാനായിട്ടുള്ള കഴിവുണ്ട്. അതുകൊണ്ട് നമ്മുടെ നാമം എല്ലാം കീർത്തനമൊക്കെ ഉറക്കെ ചൊല്ലാൻ പറയുന്നത് അല്ലെ. മറ്റു ജീവജാലങ്ങൾക്കും എല്ലാം നമ്മുടെ ദൃഷ്ടിക്ക് ഗോചരമല്ലാത്ത ഒരുപാട് ജീവികളുണ്ട് അന്തരീക്ഷത്തിൽ അല്ലെ. അപ്പൊ അവർക്കെല്ലാം കേൾക്കാനും കൂടെയാണ് നമ്മൾ നാമം എല്ലാം ഉറക്കെ ചൊല്ലാനായിട്ട് പറയുന്നത്. പ്രണാമ മന്ത്രവും എല്ലാം ഉറക്കെ ചൊല്ലാനായിട്ട്. അപ്പൊ ഇവിടെ ഈ ഉപദേശങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാനായിട്ട് സാധിക്കും. എങ്ങനെയാണ് നമ്മൾ പ്രയോജനപ്പെടുത്തണം? ഭഗവത്ഗീത എന്ന് പറയുന്നത് ലൈഫ് മാനുവൽ നമ്മൾ പഠിച്ചു അല്ലെ. അപ്പൊ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതൊക്കെ എങ്ങനെയാണ് ഭഗവത്ഗീതയിലെ തത്വങ്ങളും ഭഗവാന്റെ ഉപദേശങ്ങളും അതേപോലുള്ള ആചാര്യന്മാരുടെ ഉപദേശങ്ങളും എല്ലാം നമ്മൾ പ്രയോഗത്തിൽ വരുത്തേണ്ടത് എന്നാണ്. അങ്ങനെ വരുമ്പോൾ ഒരു വ്യക്തി ഒരിക്കലും ഇന്ദ്രിയപരമല്ലാത്ത വ്യാഖ്യാനങ്ങളാലോ എന്നല്ല, ഇന്ദ്രിയപരമായ വ്യാഖ്യാനങ്ങളാലോ വിദ്യകളുടെ വാക്കാലോ ചലിക്കുന്നില്ല. അവിടെ ഒരു കറക്ഷൻ ഉണ്ട്. അപ്പൊ ഇന്ദ്രിയപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാല് ശുദ്ധഭക്തൻ ഇതെല്ലാം മനസ്സിലാക്കിയ ശുദ്ധഭക്തൻ ഇപ്പൊ നമ്മളോട് പറഞ്ഞാല് നമ്മളും അത് ചെവിക്കൊള്ളത്തില്ല അല്ലെ. നമ്മള് കനിഷ്ഠാധികാരികളായിട്ട് പോലും അപ്പൊ നമുക്ക് നമ്മളെ വിദ്യകളാക്കാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആചാര്യന്മാരിൽ നിന്നും എല്ലാം കേട്ട് ഗ്രന്ഥങ്ങളിൽ നിന്നും എല്ലാം മനസ്സിലാക്കി ശരിയായ പാതയിലോട്ട് എത്താനായിട്ട് ഈ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മളെ സഹായിക്കും എന്നാണ്. അപ്പൊ അതിൽ തന്നെ പറയുന്നു വിവിധ ഗ്രന്ഥങ്ങൾ ഇത് നമ്മൾ പറഞ്ഞത് അല്ലെ. ശ്രീല പ്രഭുപാദർ പറഞ്ഞു ബ്രഹ്മാവും ശിവനും ഉൾപ്പെടെയുള്ള എല്ലാ ദേവതകളും ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്, കൃഷ്ണനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അതിനൊരുപാട് തെളിവുകൾ ശ്രീല പ്രഭുപാദർ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഗോപാലതപനി ഉപനിഷത്ത്, നാരായണ ഉപനിഷത്ത്, പിന്നെ മഹാ ഉപനിഷത്ത്, മോക്ഷധർമ്മം, വരാഹ പുരാണം, പിന്നെ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. എല്ലാത്തിന്റെ ഉറവിടം ഞാനാണെന്ന് അർജുനനോട് ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. അതായത് ഭഗവത്ഗീത. അപ്പൊ ഇതെല്ലാം ഏതിന് ഉദാഹരണമാണ്? വേദങ്ങളും പിന്നെ ചൈതന്യ മഹാപ്രഭുവും പറഞ്ഞു. ഇതെല്ലാം ഏതിന് തെളിവാണ്? ഭഗവാനാണ് എല്ലാത്തിന്റെ ഉറവിടം. അപ്പൊ ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനം നമ്മൾ നേടണം എന്നുള്ളതിന്റെ ഒരു തെളിവായിട്ടാണ് ഈ ഗ്രന്ഥങ്ങളെ കുറിച്ച് പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള
തെളിവുകൾ നിരത്തുന്നത് പ്രഭാതർ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെല്ലാം ഭഗവാനോട് അടുപ്പിക്കുന്നതിന് ശുദ്ധ ഭക്തിയിലെത്താനും വേണ്ടിയിട്ടാണ് അല്ലെ? ഭൗതികതയിൽ നിന്ന് ഒരു മോചനം നേടി ആധ്യാത്മികതയിലെത്തിയ ഭഗവാനോട് അടുക്കാൻ, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു മാർഗം തെളിച്ചു തരികയാണ് പ്രഭുപാദർ ഇതിലൂടെ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. 9ാമത്തെ ശ്ലോകം. മച്ചിത്താമദ്ഗതപ്രാണബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം ദുഷ്യന്തി ചാരമന്തി ച. മച്ചിത്താമദ്ഗതപ്രാണബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം ദുഷ്യന്തി ചാരമന്തി ച. അതിന്റെ വിവർത്തനം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. വിവർത്തനം ആരോ വായി? ഹരേ കൃഷ്ണ മാതാജി. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാൻ പറയുന്ന ഭഗവാന്റെ മുകളിലായിട്ട് ആരുമില്ല അല്ലെ? അത് ഭാഗവതത്തിലും ഭഗവാൻ പറയുന്നുണ്ട്. എല്ലാത്തിന്റെയും ഉറവിടം ഭഗവാൻ ആയതുകൊണ്ട് ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട് ഭഗവാന് മുകളിലായിട്ട് ആരുമില്ല. ഭഗവാൻ സർവ സ്വതന്ത്രനാണ്. ബ്രഹ്മാവിന്റെ ചെവിയിൽ എന്ത് ഉപദേശിച്ചു? ജ്ഞാനം ഉപദേശിച്ചു, വേദങ്ങൾ ഉപദേശിച്ചു കൊടുത്തു എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പൊ ഇവിടെയും പറയുന്നെന്താണ്? ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അതായത് എന്താണ്? ആ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ചാണ് സംസാരിക്കുന്നതും ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നതും എല്ലാം അല്ലെ? ഭൗതികമായിട്ടുള്ള ചിന്തകളൊന്നും ആർക്കുണ്ടാകില്ല? ശുദ്ധ ഭക്തന്മാർക്ക് ഉണ്ടാകില്ല. ശുദ്ധ ഭക്തന്മാർ ഇന്ദ്രിയാതീതമായ പ്രേമത്തോടു കൂടിയ ഭഗവത് സേവനത്തില് മുഴുകിയിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവരുടെ ഇതാണ് ശുദ്ധ ഭക്തന്റെ ലക്ഷണങ്ങളാണ് ഈ പറയുന്നത്. അവർ എന്ത് ചെയ്യുന്നു? ഭഗവാനെ ജീവനായി കാണുന്നു. ഭഗവാനെ സ്വന്തം ജീവനായിട്ട് ഭഗവാനെ കാണുന്നു. എപ്പോഴും കൃഷ്ണനെ കുറിച്ച് കേൾക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ സേവനത്തിൽ എപ്പോഴും മുഴുകുന്നു. കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നത് സന്തോഷം കണ്ടെത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? പ്രാഥമിക ഘട്ടത്തിൽ ഒരാൾ സേവനത്തിൽ നിന്ന് തന്നെ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്ന 2 തരത്തിലുള്ള ഘട്ടങ്ങൾ പറയുന്നു. അതേസമയം പ്രായപൂർത്തിയായ ഘട്ടം എന്ന് പറയുമ്പോൾ ഉന്നത അല്ലെ ഉത്തമ അധികാരിയാകുന്ന ഘട്ടം. മറ്റേത് കനിഷ്ഠ അധികാരിയുടെ ഘട്ടം. അവർ എപ്പോഴും ദൈവസ്നേഹത്തിൽ സ്ഥിതി ചെയ്യുന്നു. അങ്ങനെ തന്റെ വാസസ്ഥലത്ത് പ്രദർശിപ്പിച്ച ഏറ്റവും ഉയർന്ന പൂർണ്ണത അവരെ ആസ്വദിക്കുന്നു. അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഭഗവത് ധാമത്തിൽ എത്താനായിട്ട് യോഗ്യതയുള്ളവരായിട്ട് ഇവ മാറുന്നു എന്നാണ്. അപ്പൊ അത്രയ്ക്ക് ശുദ്ധ ഭക്തിയിൽ അവർക്ക് എത്താനായിട്ട് സാധിക്കുന്നു. ഹരേ കൃഷ്ണ. അടുത്ത് ഏതാണ്? ഇത് ചൈതന്യ മഹാപ്രഭു മധ്യലീലയില് ചൈതന്യ ചരിതാമൃതം മധ്യലീലയില് 19ാമത്തെ അധ്യായത്തിൽ പറയുന്നതാണ്. ഏതാണ്? ഈ അതീന്ദ്രിയ ഭക്തിയുത സേവനം ഭക്തന്റെ മനസ്സിൽ ഭക്തിലതാ ബീജം പാകുന്നത് പോലെയാണ്. അപ്പം മനസ്സിൽ എന്താണ്? ശുദ്ധ ഭക്തൻ എന്ന് പറയുമ്പോൾ ഏത് സമയം ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന ഒരു ഭക്തൻ എന്ത് ചെയ്യുന്ന? ആ ഭക്തന്റെ രീതി എന്താണ്? ആ ഭക്തന്റെ മനസ്സിൽ ഭക്തിലതാ ബീജം അല്ലെ? വിത്ത് പാകി ഭക്തിലത ബീജം പാകിയിട്ടുണ്ട്. ആ ബീജത്തിന് നമ്മൾ ദിവസവും എന്ത് ചെയ്യുന്ന? നാമമന്ത്രങ്ങളോടെ സങ്കീർത്തനത്തോടെയും അല്ലെ ഭക്തിയുത സേവനത്താലും നമ്മൾ നനച്ചുകൊണ്ടിരിക്കും. അങ്ങനെ നമ്മളൊരു ചെടിയെ നനയ്ക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ചെടി വളരുന്നു അല്ലെ? അതിനാവശ്യമായിട്ടുള്ള പോഷകങ്ങൾ കിട്ടുന്നു. അങ്ങനെ ആ ചെടി വളർന്ന് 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 ഉന്നതമായിട്ടുള്ള അവസ്ഥയിലെത്തുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഭക്തി എന്ന് പറയുന്ന ലത എന്ത് ചെയ്യുന്നു? ചെടി എന്ത് ചെയ്യുന്നു? വിത്ത് ഹൃദയത്തിൽ പാകിയപ്പോ ഹൃദയം എന്താണ്? ഇപ്പൊ മലിനം അല്ലാത്തതാണ് അല്ലെ? മാലിന്യമില്ലാത്ത ഹൃദയമാണ് അല്ലെ? അനർത്ഥ നിവൃത്തി കഴിഞ്ഞ ഘട്ടമാണ് അല്ലെ? അപ്പൊ എന്ത് ചെയ്യുന്നു? ഹൃദയ മാലിന്യങ്ങളെല്ലാം നീക്കം ചെയ്യപ്പെട്ടത് കാരണം എന്ത് ചെയ്യുന്നു? ആ വിത്ത് ഭക്തി എന്ന് പറയുന്ന വിത്ത് അവിടെ ഇടുമ്പോൾ അതെന്ത് ചെയ്യുന്നു? മുളച്ച് വലുതാകുന്നു. അതിനെ നമ്മൾ എങ്ങനെയാണ് പരിപോഷിപ്പിക്കുന്നത്? നമ്മൾ നാമസങ്കീർത്തനത്തിലൂടെ, നാമജപത്തിലൂടെയും സങ്കീർത്തനത്തിലൂടെയും മറ്റ് ഭക്തിയുത സേവനം, ശ്രവണം, കീർത്തനം അല്ലെ, സ്മരണം, അർച്ചനം തുടങ്ങിയ
ഭക്തിയുത സേവനത്തിലൂടെ നമ്മൾ അതിനെ ദിവസവും പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ചെടിയെ വളർത്തുന്നത് പോലെ അതിനെ നമ്മൾ പരിപോഷിപ്പിക്കുന്നു. അത് വളർന്ന് വളർന്ന് ബ്രഹ്മലോകത്തെത്തും. ബ്രഹ്മലോകം കഴിഞ്ഞ് ബ്രഹ്മലോകത്തെത്തുന്ന പറയുന്നത് എന്താണ്? നമ്മൾ ഏതിൻ്റെയാണ്? ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉയർന്ന സ്ഥാനമാണ് ബ്രഹ്മലോകം, അല്ലെ, സത്യലോകം. അവിടെ നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്നു? ഈ ഭക്തിയുടെ സേവനം എല്ലാം തുടരുന്നു. നമ്മൾ അതിനെ പരിപോഷിപ്പിക്കുന്നു, ഭക്തിയെ പരിപോഷിപ്പിക്കുന്നു. അതപ്പോ വളർന്ന് വീണ്ടും എന്ത് ചെയ്യുന്നു? ബ്രഹ്മജ്യോതിസിലെത്തുന്നു. ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്ന വൈകുണ്ഠത്തിന്റെ എല്ലാം ഒരു ഔട്ടർ ലെയർ ആണ്, അല്ലെ. ബ്രഹ്മജ്യോതിസൻ കടന്ന് അത് എവിടെ എത്തുന്നു? ഭഗവാന്റെ ധാമത്തിലെത്തുന്നു, ഭഗവാന്റെ കാൽച്ചുവട്ടിൽ എത്തുന്നു. അതുവരെ ഭക്തി വളരുന്നു. നമ്മൾ ഗോലോക ചാർട്ട് നോക്കുമ്പോ കാണാം, അതിലെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഇങ്ങനെ ഇവിടുന്ന് ഭൂമിയിൽ നിന്ന് എവിടോട്ട് പോകുന്ന അത് മുകളിലോട്ട് പോയി ധാമത്തിൽ വരെ എത്തുന്നു, അല്ലെ, ഗോലോക വൃന്ദാവനത്തിൽ എത്തുന്നു. അപ്പൊ ഭഗവാന്റെ കാൽച്ചുവട്ടിൽ എത്തുന്നു. അവിടെയും നമ്മൾ ഭഗവാന് പാദസേവനം ചെയ്യുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നു? അവിടെ കാക്കുകയും പൂക്കുകയും കാക്കുകയും ഒക്കെ ചെയ്യുന്നു. ആ ഫലങ്ങളെല്ലാം ഉണ്ടാകുന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുന്നു? വീണ്ടും അതിന്റെ പരിപോഷണം തുടരുന്നു, അതായത് നനയ്ക്കുന്നു. ഇങ്ങനെയാണ് നാമമന്ത്രത്തിലൂടെയും ഭക്തിയുത സേവനത്തിലൂടെയും. അപ്പൊ അത് സ്ഥിരമായിട്ട് അവിടെ കുടികൊള്ളാനായിട്ട് ഇടയാകുന്നു. അതാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിരുന്ന ഏതാണ്? ഭക്തിലതാ ബീജം. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഭക്തിലത ബീജം. അപ്പൊ എന്താണ്? ഭക്തി, ഈ വിത്ത് ലഭിക്കാനുള്ള അപൂർവ ഭാഗ്യം എല്ലാവർക്കും കിട്ടത്തില്ല. ഇപ്പൊ 84 ലക്ഷം വിവിധ തരം ജീവജാലങ്ങളുണ്ട്. അതിൽ വിരളമായേ ഉള്ളവർക്കേ എന്ത് കിട്ടുകയുള്ളൂ? ഈ ഭക്തിലതാ ബീജം കിട്ടുകയുള്ളൂ എന്നാണ്. ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടുകയും ഭക്തി നിർമ്മാണത്തിനുള്ള അവസരവും നേടുകയും ചെയ്യാം എന്നാണ് പറയുന്നത്. അപ്പൊ ഏതാണ്? ഭക്തിലതാ ബീജം കിട്ടുന്നവർ ഭാഗ്യവാന്മാരാണ്. അപ്പോ അത് വളർത്തിക്കൊണ്ട് വന്നാല് എന്ത് ചെയ്യാം? അവർക്ക് എവിടെ എത്താനായിട്ട് സാധിക്കും? ആ ഭക്തിയിലൂടെ അവർക്ക് വൈകുണ്ഠത്തിലോ അല്ലെങ്കിൽ ഗോലോക വൃന്ദാവനത്തിലോ എത്താനായിട്ട് സാധിക്കും. അതാണ് ഭക്തിലതാ ബീജം. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ അഭയം പ്രാപിക്കാനായിട്ട് നമുക്ക് ഈ ഭക്തിലതാ ബീജം കിട്ടിയാല്, അതെല്ലാവർക്കും കിട്ടത്തില്ല, വിരളമായിട്ടുള്ളവർക്കേ അത് കിട്ടും. ശുദ്ധ ഭക്തർക്കേ അത് കിട്ടാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അപ്പൊ അങ്ങനെ കിട്ടാനായിട്ട് സാധിക്കുന്നു. ആ അവസ്ഥയിലെത്തുന്നവർക്ക്, ഭക്തിലതാ ബീജം കിട്ടിയവർക്ക് ഒരു നേരവും ഭഗവാനെ ഒഴിഞ്ഞ് ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നാണ്. ഇത് അവിടെ ഒരു നിമിഷം പോലും അവർക്ക് ഭഗവാൻ ഇല്ലാതെ ജീവിക്കാനായിട്ട് കഴിയില്ല. ഈ ഘട്ടത്തിൽ ഭക്തൻ ഭഗവാനുമായുള്ള സമ്പർക്കത്തിൽ അതീന്ദ്രിയത കൈവരിക്കുന്നു. അപ്പൊ എന്താണ്? അപ്പൊ അവര് ഭൗതികതയിലല്ല, അതീന്ദ്രിയതയിൽ അവർക്ക് എത്താനായിട്ട്, ആത്മസാക്ഷാത്കാരാവസ്ഥയിലെത്താനായിട്ട് അവർക്ക് സാധിക്കുന്നു. അതിനെ ഉപമിച്ചിരിക്കുന്നത് ഏതുപോലെയാണ്? മത്സ്യത്തിന് വെള്ളമില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നതുപോലെയാണ് ഭഗവാൻ ഇല്ലാതെ ജീവിക്കാനായിട്ട് ഒരു ഭക്തന് സാധിക്കത്തില്ല. അതാണ് ഭക്തിലതാ ബീജത്തിന്റെ പ്രത്യേകത. അപ്പൊ അത് ലഭിച്ച ആള് പിന്നെന്താണ്? ഭഗവാൻ ഇല്ലാതെ ജീവിക്കാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. അപ്പൊ ഇവിടെ ഹൃദയത്തിൽ ഒരു വിത്ത് പാകുന്നതിന്റെ സാമ്യം ശ്ലോകം 10:9 ഭാവാർത്ഥത്തിൽ പറഞ്ഞിരിക്കുന്നത് ചുരുക്കി വിവരിക്കുക എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ ഭക്തിലതാ ബീജം മനസ്സിലായി. ഇവിടെ പറയുന്നു, അടുത്ത് പറയുന്നു ശ്രീമദ് ഭാഗവതത്തെ കുറിച്ച് ഇവിടെ പറയുന്നു. അപ്പൊ എന്താണ്? ഇങ്ങനെ ഭക്തിലതാ ബീജം കിട്ടിയവർ എന്ത് ചെയ്യുന്നു? ശ്രീമദ് ഭാഗവതം ചർച്ച ചെയ്യാനും കേൾക്കാനും ആസ്വദിക്കാനും ഒക്കെ അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഭാഗവതം ശ്രവിക്കുക എന്ന് വെച്ചാല് നമ്മളെല്ലാവർക്കും അത് സാധിക്കത്തില്ല. ഭാഗവതം വായന കേൾക്കാനും ശ്രവിക്കാനും അതിന്റെ അർത്ഥം മനസ്സിലാക്കാനും അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഉൾക്കൊള്ളാനും ഒക്കെ അതനുസരിച്ച് ജീവിക്കാനും ഒക്കെ എല്ലാവർക്കും സാധിക്കത്തില്ല. അതും എല്ലാം ഭാഗ്യമുള്ളവർക്ക്, ശുദ്ധ ഭക്തരായിട്ടുള്ളവർക്ക് സാധിക്കൂ. അപ്പൊ ഈ ഭക്തിലതാ ബീജം കിട്ടിയവർക്ക് എന്ത് സാധിക്കുന്നു? ശ്രീമദ് ഭാഗവതം ചർച്ച ചെയ്യാനും കേൾക്കാനും ഒക്കെ ആസ്വദിക്കാനും ഒക്കെ സാധിക്കുന്നു. ഭാഗവതത്തെ കുറിച്ച് പറയുന്നു, ഭാഗവതം പുരാണം അമലം യാത് വൈഷ്ണവൻ പ്രിയം ശ്രീമദ് ഭാഗവതം. 12ാമത്തെ സ്കന്ധത്തില് 13ാം അധ്യായം 18ാമത്തെ ശ്ലോകത്തിലാണ് ഈ പറയുന്നത്.
അതിന്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ശ്രീമദ് ഭാഗവതം എന്താണ്? അമലം എന്ന് പറഞ്ഞാൽ കളങ്കരഹിതമായതാണ് അമലം. പിന്നെ ഏതാണ്? അത് പുരാണമാണ്. പരമഹംസരുടെ ശുദ്ധവും പരമോന്നതമായ കാര്യങ്ങൾ വിവരിക്കുന്നതിന് വൈഷ്ണവർക്ക് ഇത് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. അപ്പൊ പരമഹംസർ എന്ന് പറയുന്നത് നമുക്കറിയാം, ഭഗവാനെയും ഭഗവാന്റെ ഭക്തന്മാരെയും കുറിച്ചാണ് ഭാഗവതത്തിൽ വിവരിക്കുന്നത് അല്ലെ. ഭഗവാന്റെ ലീലകളും ഭഗവാനും ഭക്തന്മാരും തമ്മിലുള്ള ആയിട്ടുള്ള ലീലകളും ഒക്കെയാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പൊ അതില് പരമഹംസർ എന്ന് പറയുമ്പോൾ പരിത്യാഗികളാണ് അല്ലെ. എല്ലാം ത്യജിച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? സാധാരണ ജനങ്ങളെ എല്ലാം കൃഷ്ണാവബോധത്തിലും ഭഗവാന്റെ ഭക്തരാക്കി മാറ്റി അവരെല്ലാം തിരിച്ച് ധാമത്തിൽ കൊണ്ടുപോകാനായിട്ട് ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്നവരാണ് പരമഹംസർ എന്ന് പറയുന്നത്. എല്ലാം ത്യജിച്ച് എന്ത് ചെയ്യുന്നു? അവർ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഭക്തിയുടെ സേവനത്തിന് ജനങ്ങളെ പ്രേരിപ്പിക്കുകയും അതിന് നേതൃത്വം കൊടുക്കുകയും അങ്ങനെ എല്ലാവരെയും തിരിച്ച് ഭഗവത് ധാമത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വച്ചിരിക്കുന്നവരാണ്, ശുദ്ധ ഭക്തരാണ് ഈ പരമഹംസർ. അപ്പൊ അവര് എന്തിട്ട് പരിവ്രാജകർ ഉണ്ടല്ലേ. പരിവ്രാജകർ എന്ന് പറയുമ്പോൾ ചുറ്റി സഞ്ചരിച്ച് അങ്ങനെ. ഇതാണെങ്കിലും അത് കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജാണ് പരമഹംസർ. എല്ലാം തികഞ്ഞവരാണ് ഇവരല്ലേ. അപ്പൊ എല്ലാം തികഞ്ഞവരും നമ്മൾ രാമകൃഷ്ണ പരമഹംസർ എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ അവരെല്ലാം ആർക്ക് വേണ്ടിയിട്ടാണ്? അവരുടെ ലക്ഷ്യം എന്താണ്? എല്ലാവരെയും ഭഗവാന്റെ ധാമത്തിലും തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. അതാണ് അവരുടെ ആഗ്രഹം, ലക്ഷ്യം അതാണ്. അപ്പോ ഈ ഭാഗവതം കളങ്കരഹിതമായത് കൊണ്ട് പരമഹംസർ തുടങ്ങിയവരുടെ അല്ലെ അവരുടെ ശുദ്ധവും പരമോന്നതമായ ഭക്തിയെ കുറിച്ചൊക്കെ വിവരിക്കുന്നതാണ് ഈ ഭാഗവതം. അതാണ് എല്ലാവർക്കും കേൾക്കാനായിട്ട്, ഭക്തർക്ക് കേൾക്കാനായിട്ട് ഇതവിടെ പറയുന്ന ഭഗവാനും അവന്റെ ഭക്തനും തമ്മിലുള്ള അതീന്ദ്രിയ ബന്ധത്തെ കുറിച്ചുള്ള വിവരണങ്ങൾ കേൾക്കുന്നു. ഭാഗവതം രചിച്ച കാര്യമൊക്കെ നമുക്കറിയാം. എന്താണ്? വ്യാസമഹർഷി വേദങ്ങളെ 4ആയിട്ട് പകുത്തു, ശിഷ്യന്മാരെ ഏൽപ്പിച്ചു, ഒരുപാട് ഉപവേദങ്ങളൊക്കെ വന്നു. അത് കഴിഞ്ഞിട്ട് എന്താണ്? പിന്നെ ഏതാണ്? വേദാന്ത ശാസ്ത്രങ്ങൾ രചിച്ചു അല്ലെ, സൂത്രങ്ങൾ രചിച്ചു. എല്ലാം രചന നടത്തിയിട്ടും അദ്ദേഹത്തിന് ഒരു സന്തോഷമില്ല, മനസ്സ് നിറഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നാരദ മഹർഷി വരികയും നാരദ മഹർഷി പറഞ്ഞു, ഭഗവാനെ കുറിച്ച് എന്തെങ്കിലും രചിച്ചോ? ഭഗവാന്റെ ലീലകളെ കുറിച്ചും ഒക്കെ രചന നടത്തിയോ? ഭഗവാനെ വർണ്ണിച്ചോ എന്ന്. അങ്ങനെ വർണ്ണന നടത്തിയില്ല. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെ കുറിച്ചുമുള്ള ലീലകൾ വർണ്ണിച്ചാലേ, ഭക്തിയുടെ സേവനത്തെ കുറിച്ച് വർണ്ണിച്ചാലേ എന്ത് കിട്ടുള്ളൂ? വ്യാസദേവന് സംതൃപ്തി കിട്ടുള്ളൂ എന്ന് ഉപദേശിച്ചതനുസരിച്ചാണ് സാധാരണക്കാർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, ശൂദ്രന്മാർക്ക് വേണ്ടിയിട്ട്, പിന്നെ ദ്വിജബന്ധു എന്ന് പറയും. ദ്വിജബന്ധു എന്ന് പറയുന്നത് ദ്വിജന്മാരാണ്, ബ്രാഹ്മണരാണ്. പക്ഷെ എന്താണ്? അവർ ഈ ഉപനയനം നടത്തുകയോ അങ്ങനെ പല പല സംസ്കാരങ്ങളുണ്ട് അല്ലെ ബ്രാഹ്മണർ ചെയ്യേണ്ട. 16 സംസ്കാരങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് അല്ലെ. നമ്മൾ ഭഗവത്ഗീതയെ പഠിച്ചിട്ടുണ്ട്. ഉപനയനം തുടങ്ങിയവ, ഗർഭസ്ഥ ശിശു ഉണ്ടാകുമ്പോൾ അപ്പോഴും നടത്തുന്ന സംസ്കാരം, അങ്ങനെ പല പല സംസ്കാരം. അവയൊന്നും ചെയ്യാത്തവരെയാണ് ദ്വിജബന്ധുക്കളെന്ന് പറയുന്നത്. അപ്പൊ ഇവർക്ക് വേണ്ടി, അവർക്ക് എന്താണ്? ബുദ്ധി കുറഞ്ഞവരാണ്, സാധാരണക്കാരും ബുദ്ധി കുറഞ്ഞവരാണ്, അല്പായുസുക്കളാണ് കലിയുഗത്തിൽ പ്രത്യേകിച്ചും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഏത് രചിച്ചത്? ഭാഗവതം. എന്താണ്? സിമ്പിളായിട്ടുള്ള ബുക്കാണെന്നാണ് പറയുന്നത്. വേദങ്ങളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ ഇത് ഒരു പുരാണമാണ്. അപ്പൊ വേദാന്ത സൂത്രത്തിന്റെ വ്യാഖ്യാനമായിട്ടാണ്, ബ്രഹ്മസൂത്രത്തിന്റെ വ്യാഖ്യാനമായിട്ടാണ് ഭാഗവതം വരുന്നത്. അപ്പൊ വ്യാസമഹർഷി പറയുന്ന എന്താണ്? താരതമ്യേന ലളിതമായിട്ടുള്ള ഒരു കൃതി ഗ്രന്ഥമായിട്ടാണ് ഭാഗവതത്തെ പറയുന്നത്. അപ്പൊ എന്ത് കിട്ടുമെന്നാണ്? അതിന്റെ മാനദണ്ഡം എന്താണ്? ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിവയിൽ നിന്ന് മുക്തമാകാനായിട്ട് സാധാരണക്കാരന്, സാമാന്യ ജനങ്ങള് അതിൽ നിന്നൊക്കെ മുക്തമാക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ഭാഗവത രചന ശ്രീല വ്യാസദേവൻ രചന നടത്തിയത് എന്നാണ്. ഭാഗവതത്തിലെ ആനന്ദം എന്ന് പറയുന്നത് ഒരു അതീന്ദ്രിയ ആഖ്യാനമാണ്. തിരിച്ചറിഞ്ഞ ആത്മാക്കൾ അത്തരം സാഹിത്യങ്ങളിൽ ആനന്ദം കണ്ടെത്തുന്നു. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട പുരാണ ഗ്രന്ഥമാണ്
ഭാഗവതം അതും എന്താണ്, അതിനെ ഒരു ഉപമ കൊടുത്തിട്ടുണ്ട്. ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും സഹവാസത്തിൽ ആനന്ദിക്കുന്നത് പോലെയാണ്. നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത അല്ലെ, ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ യുവതി യുവാക്കൾ കണ്ടുമുട്ടുമ്പോൾ അവർക്കൊരു അടുപ്പം തോന്നും അല്ലെ, പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു അടുപ്പം തോന്നുന്നു, കാണുമ്പോൾ ആനന്ദം തോന്നുന്നു. അതുപോലെയാണ് നമ്മൾ ഏതാണ് ഈ ധർമ്മഗ്രന്ഥങ്ങൾ, പുരാണങ്ങളും ഭഗവത്ഗീതയും ഒക്കെ വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അതേപോലെയുള്ള ഒരു സന്തോഷമാണ് കിട്ടുന്നത് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഓപ്പൺ ബുക്ക് അസസ്മെന്റിന്റെ കൊടുത്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അടുത്ത് 10ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തി തേ. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാം ഉപയാന്തി തേ. വായിച്ചോളൂ അതിന്റെ വിവർത്തനം. ഹരേ കൃഷ്ണ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ എന്താണ്, ഭഗവാൻ എപ്പോഴും കരുണാമയനാണെന്ന് നമ്മൾ പഠിച്ചു അല്ലെ, ഭക്തവത്സലനാണ് അല്ലെ. അപ്പൊ ഭക്തന്മാർ ഏതാണ് ഭക്തി? പ്രേമ ഭക്തി എന്നാണ് പറഞ്ഞല്ലേ. നമ്മൾ 9ാമത്തെ ഘട്ടമാണ് അല്ലെ. ശ്രദ്ധ, സാധുസംഗം, ഭജനക്രിയ, പിന്നെ ഏതാണ് അനർത്ഥ നിവൃത്തി, നിഷ്ഠാരുചി, പിന്നെ അടുത്തെന്താണ് വരുന്നത്? നിഷ്ഠാരുചി, അല്ലെ, ആസക്തി, പ്രേമം അല്ലെ. അപ്പൊ ആ പ്രേമ ഘട്ടത്തിലെത്തുന്നതാണ് അല്ലെ. അപ്പൊ പ്രേമഭക്തിയോടെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ ഭഗവാൻ വാഗ്ദാനം ചെയ്യുകയാണ്. എന്താണ്? ധൈര്യമായിട്ട് ഭക്തിയുടെ സേവനം വഴി എവിടെ എത്തുക? പ്രേമഭക്തിയിൽ എത്തുക. അങ്ങനെ വരുമ്പോ എന്നെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയോഗം, എന്നുവെച്ചാൽ ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിയോഗം നൽകും. അപ്പൊ ക്രമേണ ഒരു കനിഷ്ഠാധികാരിക്ക് ഉയർന്നുയർന്ന് പ്രേമഭക്തിയിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ പറയുന്ന ഏതാണ്? കൃഷ്ണനെ മഹത്വപ്പെടുത്തുന്നതിലൂടെ ശുദ്ധമായ ഭക്തർ അനുഭവിക്കുന്ന ആനന്ദം 3 രീതികൾക്ക് അപ്പുറമുള്ള ആനന്ദമാണ് എന്നാണ്. രൂപത്തിലും ഗുണത്തിലും ശക്തികളിലും ആനന്ദനായ കൃഷ്ണനെ ഈ ഭക്തർ എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത് കൃഷ്ണൻ അവർക്ക് അതിന് വേണ്ട ബുദ്ധി നൽകുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഏതാണ്? ഫലങ്ങളാണ്. ഈ ഭക്തനോട് ഭഗവാൻ എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളതില് പ്രതികരിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ പ്രേമഭക്തിയുള്ള ആളിന് എന്ത് ചെയ്യുന്നു? ഭക്തന് ബുദ്ധിയോഗം നൽകുന്നു. നമ്മൾ പറഞ്ഞല്ലേ ഭഗവാൻ എങ്ങനെ പ്രതികരിക്കും എന്നല്ലേ. അപ്പൊ പ്രതികരണം ഇവിടെ എങ്ങനെയാണ്? ബുദ്ധിയോഗം നൽകിയാണ് ഭഗവാൻ ഭക്തനോട് പ്രതികരിക്കുന്നത്. അപ്പൊ സദാ ഭഗവാനെ കുറിച്ച് ചിന്തിക്കാനും ആരാധിക്കാനും ഉള്ള ബുദ്ധി, അതായത് കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യുകയാണ് അവിടെ ബുദ്ധി എന്ന് പറയുന്നത്. ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കാനുള്ള ഇതാണ്. എങ്ങനെയാണ്? കർമ്മയോഗത്തിൽ ബുദ്ധിയോടെ കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യാനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ നൽകുന്നു. അവരെ തിരിച്ച് ധാമത്തിൽ എത്തിക്കാനുള്ള ഒരു മാർഗമാണത്. ബുദ്ധിയോഗം എന്ന് പറയുന്നത് ഏതാണ്? ഭക്തി യോഗ വഴിയാണ്. സത്സംഗത്തിലൂടെയും യഥാർത്ഥമായ ഗുരുവിലൂടെയും പരമദിവ്യോത്തമ പുരുഷനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അതാണ് ഇതിന്റെ ചുരുക്കം വരുന്നത്. അപ്പൊ അവിടെയും ആരൊക്കെ വരുന്ന? സത്സംഗം വരുന്നു, യഥാർത്ഥ ഗുരു, അതായത് ഗുരുശിക്ഷ പരമ്പരയിലൂടെ വരുന്ന ശ്രീല പ്രഭുപാദർ പോലെയുള്ള ഗുരുക്കന്മാർ, പിന്നെ എന്താണ് യഥാർത്ഥ ഗുരു, അതാണ്. അപ്പൊ ഇവരിലൂടെ ഭക്തിയോഗ വഴി 3 കാര്യങ്ങളാണ്: ഭക്തിയോഗം, സത്സംഗം, യഥാർത്ഥമായിട്ടുള്ള ഗുരു. അപ്പോ മറ്റു രീതികളിലൊന്നും സാധിക്കാത്തത് 3 രീതികളെ കുറിച്ച് ഇവിടെ പറഞ്ഞു. അത് ഏതൊക്കെയാണ്? കർമ്മയോഗം, ജ്ഞാനയോഗം, ഉപാസനയോഗം അല്ലെ. ഈ യോഗകളിലൂടെ ഒന്നും സാധിക്കത്തില്ല. അവിടെ നമ്മൾ പഠിച്ചു. അവിടെ നമുക്ക് അവസാന ഘട്ടത്തിലെങ്കിലും ഭക്തി യോഗയിലെത്തിയാല്, ഈ 3 യോഗയിലൂടെ പോയാലും ഭക്തി യോഗയിലെത്തിയാല് ഒരാളിന് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അതുകൊണ്ടാ പറഞ്ഞത് 3 രീതികൾക്ക് അപ്പുറമുള്ള ഒരു ആനന്ദം. അപ്പൊ അതിലൊന്നും കിട്ടാത്ത കർമ്മകാന്ഡം, കർമ്മയോഗ, ജ്ഞാനയോഗ, പിന്നെ ഏതാണ്? ഉപാസനയോഗ അല്ലെ, അഷ്ടാംഗ യോഗയൊക്കെ.
അപ്പൊ അതിനപ്പുറത്തുള്ള ഒരു ഘട്ടമാണ് ഭക്തിയോഗ. അതിലൂടെ മാത്രമേ സാധിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ പോകുന്ന ആളിനാണ് ബുദ്ധി നൽകുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞു മുമ്പത്തെ വാക്യത്തിൽ ഭക്തർ കൃഷ്ണനെ എങ്ങനെ ആരാധിക്കുന്നു എന്ന് വിവരിച്ചു. ഈ ശ്ലോകവും 11ാമത്തെ ശ്ലോകം തന്റെ ഭക്തരോട് എങ്ങനെ പ്രതികരിക്കുന്നു. ബുദ്ധിയോഗം നൽകുന്നു. ബുദ്ധി എന്നാൽ അറിവ്, യോഗ എന്നാൽ നിഗൂഢ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നിഗൂഢമായ ഉയർന്ന പ്രവർത്തനങ്ങൾ. അങ്ങനെ ഭൗതിക ലോകത്തിന്റെ കുരുക്കിൽ നിന്ന് ഒരാൾ പുറത്തു കിടക്കുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം. എന്നാൽ എന്താണ് കൃഷ്ണാവബോധത്തിൽ കർമ്മം ചെയ്യുക? അത് തന്നെയാണ് ഇവിടെ ഭക്തിയോഗയിൽ നമ്മൾ ചെയ്യുന്നത്, അല്ലെ? എന്നുവെച്ചാൽ നമ്മൾ കർമ്മം ചെയ്യുന്നു, നിഷ്കാമ കർമ്മമായിരിക്കും, അല്ലെ? ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മമായിരിക്കും. അത് ഭക്തിയോഗയിലാണ് നമ്മൾ ചെയ്യുന്നത്. അതായത് ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുന്നു. ഒരു ഫലവും ഒന്നിനും നമ്മൾ ഇച്ഛിക്കുന്നില്ല. എല്ലാം ഭഗവാന് സമർപ്പിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് നമുക്ക് ഗൈഡൻസ് തരാനായിട്ട് ഗുരു ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ പോലുള്ള സത്സംഗത്തിലൂടെ നമുക്കത് സാധിക്കാം. ഹരേ കൃഷ്ണ. ഇപ്പൊ ഇതില് പറയുന്നു, യോഗ്യൻ എന്ന പദം പ്രധാനമാണ്. യോഗമായ ഊർജത്തിന്റെ അധിപനായി ശ്രീകൃഷ്ണൻ ഉണ്ടായിരിക്കും. യോഗയുടെ വിവിധ ഘട്ടങ്ങൾ പറയുന്നുണ്ട്. ഫലങ്ങളോട് ആസക്തനാകുകയും ചെയ്താൽ കൃഷ്ണൻ ആരാണെന്ന് അറിയുകയും എന്നാൽ ഫലങ്ങളോട് ആസക്തനാകുകയും ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് എന്ത് സാധിക്കത്തില്ല? ലക്ഷ്യം കൃഷ്ണനാണെന്ന് അറിയുന്നു, എന്നാൽ ഫലങ്ങളോട് ആസക്തി ഉണ്ടായാൽ എന്ത് കിട്ടത്തില്ല? നമുക്ക് ബുദ്ധിയോഗം കിട്ടത്തില്ല. കാരണം എന്താണ്? ആസക്തി ഇല്ലാതെ, ഫലങ്ങളോട് ആസക്തി ഇല്ലാതെ, അല്ല അനാസക്തിയോടെയാണ് നമ്മൾ കർമ്മം ചെയ്യേണ്ടത്, അല്ലെ? അപ്പോ അതാണ് ജ്ഞാനയോഗത്തില്. പിന്നെ ആദ്യത്തെ കർമ്മയോഗം, രണ്ടാമത്തത് ജ്ഞാനയോഗം, അല്ലെ? അതിലും പറ്റത്തില്ല. പിന്നെ ഇവിടെ ബുദ്ധിയോഗം. ഒരാള് എന്ത് ചെയ്യുന്നു? ഭഗവാനെ അറിയുന്നു, ഭക്തിപരമായ സേവനത്തിൽ പൂർണ്ണമായിട്ട് പ്രവർത്തിക്കുന്നു. അങ്ങനെയാണെങ്കിലാണ് ബുദ്ധിയോഗം അല്ലെങ്കിൽ ഭക്തിയോഗം. അതാണ് സമ്പൂർണ്ണ യോഗ. നമ്മൾ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്. കൃഷ്ണന് വേണ്ടി പ്രവർത്തിക്കുന്നതിന്റെ പ്രാധാന്യം സ്നേഹത്തോടെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. കൃഷ്ണാവബോധത്തിൽ സ്വയം ഒഴുകുകയും സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഭഗവാൻ എല്ലാ സേവനങ്ങളും നൽകുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യോഗ്യത. അപ്പം ഫലം ഇച്ഛിക്കാതെ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടിയിട്ട്, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? സേവനം ചെയ്യുന്നു. സേവനം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആളിനാണ് ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ മുന്നേറാനായിട്ട് സാധിക്കുക എന്നാണ്. അപ്പൊ ബുദ്ധിമാൻ അല്ലെങ്കിൽ ആത്മാർത്ഥതയും ഭക്തി സേവനവും ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അർപ്പണത്തോടു കൂടി അർപ്പണബോധമുള്ളവനായിട്ട് ഭക്തിയിൽ നമുക്ക് പുരോഗമിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ആത്മാർത്ഥത വേണം എന്നുള്ളത് എടുത്തു പറയുന്നു. ആത്മാർത്ഥത. അപ്പൊ നമ്മൾ സേവനം ചെയ്യുക, ഫലം ഇച്ഛിക്കാതിരിക്കുക, എല്ലാം ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുക. പിന്നെ ബുദ്ധി പറഞ്ഞാലും വേണ്ടില്ല, എന്ത് വേണം? ആത്മാർത്ഥമായിട്ടുള്ള ഭക്തി ഉണ്ടായിരിക്കണം. ആത്മാർത്ഥമായിട്ടുള്ള ഭക്തി എന്നുവെച്ചാൽ കപടമായിട്ടുള്ള ഭക്തിയല്ല, ആത്മാർത്ഥമായിട്ടുള്ള ഭക്തി ഉണ്ടായിരിക്കണം. ഹരേ കൃഷ്ണ. അത് ശ്ലോകം 11 പറയുന്ന കൃഷ്ണ. 11 തേഷാമേവ അനുകമ്പാർത്ഥം അഹം ജ്ഞാനജം തമഃ നാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വതാ. തേഷാമേവ അനുകമ്പാർത്ഥം അഹം അജ്ഞാനജം തമഃ നാശയാമി ആത്മഭാവസ്ഥോ ജ്ഞാനദീപേന ഭാസ്വതാ. വായിച്ചോളൂ വിവർത്തനം. 11ാമത്തെ വിവർത്തനം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു. അവരിൽ ഇവിടെ പ്രേമഭക്തിയോടെ ഭഗവാനെ സമീപിക്കുന്നവർക്ക്, അല്ലെ? പ്രേമഭക്തിയുടെ കാര്യമാണ് പറഞ്ഞു. ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് സേവനം ചെയ്യുന്നു, ഫലം ഇച്ഛിക്കുന്നില്ല. അവർക്ക് ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിയുണ്ട്. അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യുന്നു? സവിശേഷ അനുകമ്പയോട് ഞാൻ ഹൃദസ്ഥനായിട്ട്, അതും ഭാഗവതത്തിൽ പറയുന്നു, ഭഗവാൻ എന്ത് ചെയ്യുന്നു?
പെട്ടെന്ന് തന്നെ ഇവിടെ ഏറ്റവും ഏതാണ് ആ ആളിന്റെ ഹൃദയത്തിൽ രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്ന ധർമ്മപ്രോസ്ഥിത കൈവതോത്ര പരമം നിർമ്മത്സരാണ സദാം വേദ്യം വാസ്തവമത്ര വസ്തുശിവദം താപത്രയോന്മൂലനം ശ്രീമദ് ഭാഗവതേ മഹാമുനികൃതേ കിംബാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുദ്ധതേത്ര കൃതി ശുശ്രൂഷതേ തക്ഷണാത് അവരുടെ ഹൃദയത്തിൽ സദ്യോ ഹൃദ്യവരുദ്ധതേത്ര കൃതി ശുശ്രൂഷബേ തക്ഷണാത് വിനയത്തോടെ ഏറ്റവും ശ്രദ്ധയോടെ ഭാഗവതം ശ്രവിക്കുന്ന ആളിന്റെ ഹൃദയത്തിൽ ഭഗവാൻ തക്ഷണം വാസമുറപ്പിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. 1-ാം അധ്യായത്തിലെ 2-ാമത്തെ ശ്ലോകം തന്നെയാണ് പറയുന്നത്. അപ്പൊ ആദ്യത്തെ സ്കന്ധത്തില് ആദ്യത്തെ അധ്യായത്തിലെ 2-ാമത്തെ ശ്ലോകം തന്നെ പറയുന്നു, ഭഗവാൻ ഉറപ്പ് കൊടുക്കുകയാണ് എന്താണ്, ഭക്തിയോടെ അല്ലെ സേവനം ചെയ്യുന്ന ആളിന്റെ ഹൃദയത്തിൽ ഭക്തിയുടെ ശ്രവണമാണ് അല്ലെ, എന്നുവെച്ചാൽ ഭഗവാന്റെയും ഭക്തന്മാരുടെയും കാര്യമാണ് ഭാഗവതം അല്ലെ. അപ്പൊ ശ്രവണം ചെയ്യുന്ന ആളിന്റെ ഹൃദയത്തിൽ തൽക്ഷണം ഉടൻ തന്നെ ഭഗവാൻ പ്രവേശിക്കും, വാസം ഉറപ്പിക്കും എന്നാ പറയുന്നത്. പ്രവേശിച്ച് തിരിച്ചിറങ്ങുന്നില്ല, പിന്നെ ഏതാണ് അവിടെ സ്ഥിരമായിട്ട് കുടികൊള്ളുന്നു, അതാണ് വാസം ഉറപ്പിക്കും എന്ന വാക്കിന്റെ അർത്ഥം. അങ്ങനെ വരുമ്പോ ആള് ആ ഭക്തൻ എന്താണ് ഉറപ്പായിട്ടും എവിടെയെത്തും, ഭഗവത് ധാമത്തിലെത്താനായിട്ട് യോഗ്യനായിട്ട് മാറുന്നു. അതാണ് അപ്പൊ അതാണ് നമ്മളെ ശ്രവണത്തിന്റെ എല്ലാം പ്രത്യേകത, ഭഗവത്ഗീത ഭാഗവതം ഒക്കെ ശ്രവിക്കുന്നതിന്റെ പ്രത്യേകത. അപ്പൊ ഇവിടെ എന്താണ്, അജ്ഞാനജന്യമായ തമസിനെ അകറ്റുന്നു ജ്ഞാനദീപം കൊണ്ട്. അപ്പൊ എന്നെ കുറിച്ചുള്ള അറിവ് കൊണ്ട് എന്ത് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ മനസ്സിലെ അന്ധകാരം മാറ്റുന്നു, അജ്ഞാനം മാറ്റുന്നു. അന്ധകാരത്തെ മാറ്റി അയാൾ ആരാക്കുന്നു, ഭഗവാനെ അറിഞ്ഞ് ഭഗവാനെ ഭക്തിയുടെ സേവനം അറിയണമെന്ന് നേരത്തെ പറഞ്ഞു അല്ലെ, ജ്ഞാനം വേണം ഭഗവാനെ കുറിച്ച്. അങ്ങനെ മനസ്സിലാക്കാനായിട്ട് ഭഗവാനെ അറിഞ്ഞ് ഭഗവാന് സേവ ചെയ്യാനായിട്ട്, ആത്മാർത്ഥമായിട്ടുള്ള സേവ ചെയ്യാനായിട്ടുള്ള അവസരം ഭഗവാൻ തന്നെ കൊടുക്കുന്നു. അപ്പൊ ഇവിടെ ശുദ്ധ ഭക്തന് എന്താണ്, ഇവിടെ മായ ഇത് കരുണാപൂർവം അറിവിന്റെ വിളക്ക് കൊണ്ട് ഹൃദയത്തിൽ അജ്ഞാനത്തെ മാറ്റുന്നു. ഇവിടെ ഏതാണ് മായാവാദി തത്വചിന്തകരെ കുറിച്ചും ഒക്കെ അവരുടെ നിഷ്കളങ്കരായ ഭാവുകത്വവാദികൾ എന്ന തെറ്റായ വിമർശനം. അപ്പൊ ഇവിടെ പ്രകാശാനന്ദ സരസ്വതിയാണ് ഭഗവാൻ ചൈതന്യം വിമർശിച്ചത്. അപ്പൊ ഇവിടെ പ്രകാശാനന്ദ സരസ്വതി എന്ന് പറയുന്ന ഒരു വേദാന്തിയാണ്, അദ്വൈത അല്ലെ, അദ്വൈതവാദിയാണ്. അപ്പൊ അദ്ദേഹം ആണ് ആര് വിമർശിച്ചത്, സങ്കീർത്തനം, വേദാന്തം പഠിക്കാതെ സങ്കീർത്തനം നാമം ജപിച്ചുകൊണ്ട് നടന്നാൽ മതിയോ എന്നുള്ളതാണ് ആരെ വിമർശിച്ച് പറയുന്നത്, ചൈതന്യ മഹാപ്രഭുവിന്റെ നാമസങ്കീർത്തന പ്രസ്ഥാനത്തെ വിമർശിച്ച് പറഞ്ഞത്. ഇപ്പൊ വേദാന്തി. അപ്പൊ അദ്ദേഹം പറഞ്ഞു എന്താണ്, ചൈതന്യ മഹാപ്രഭു ഇതെല്ലാം ഗ്രഹിച്ച ആളാണ്, വേദാന്തം എല്ലാം ഗ്രഹിച്ച ആളാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് വേദാന്തം പഠിക്കാനുള്ള അറിവൊന്നുമില്ല, ഞാൻ വെറും ഒരു വിഡ്ഢിയാണ്, ഐ ആം എ ഫൂൾ എന്നാണ്. അപ്പൊ എനിക്ക് അതിനുള്ള ജ്ഞാനമൊന്നും ഇല്ല, അതിനുള്ള കഴിവൊന്നും ഇല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് എന്ത് ചെയ്തു, രണ്ടുപേരും ഒരു പൊതു സ്ഥലത്ത് എന്ത് ചെയ്തു, വാഗ്വാദത്തിൽ ഏർപ്പെടുകയും ആ വാഗ്വാദത്തില് അദ്ദേഹത്തെ പരാജയപ്പെടുത്താനായിട്ട് ചൈതന്യ മഹാപ്രഭുവിന് അതിശീഘ്രം പരാജയപ്പെടുത്താനായിട്ട് സാധിച്ചു. അപ്പൊ പ്രകാശാനന്ദ സരസ്വതി അതാണ് എന്തിനാണ് വിമർശിച്ചത്, ചൈതന്യ മഹാപ്രഭുവിന്റെ നാമസങ്കീർത്തനത്തെ വിമർശിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ ആദ്യം വേദാന്തമാണ് പഠിക്കേണ്ടത്, അതാണ് പ്രധാനം എന്നാണ് ഇവിടെ പറഞ്ഞത്. അദ്വൈതവാദിയായത് കാരണം വേദാന്തിയാണ്. അപ്പൊ ഇവിടെ പറയുന്ന എന്താണ്, യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത് ഭക്തിയുടെ തത്വചിന്ത മുന്നോട്ട് വച്ച് അത് അറിയേണ്ടതാണ്. യഥാർത്ഥത്തിൽ ഭക്തി എന്താണെന്ന് ഒരാൾ അറിയണം, അല്ലാതെ വെറുതെയുള്ള പഠനം വേദങ്ങൾ പഠിച്ചിട്ടും കാര്യമില്ല. അതിന്റെ സാരാംശം അറിഞ്ഞ് അല്ലേ ഉദ്ദേശം എന്താണ്, ഒരു മിനിറ്റ്. വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്, ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് വേദങ്ങളുടെ ലക്ഷ്യം. അതറിയാതെയാണ് പലരും വേദങ്ങൾ
പഠിക്കുന്നതെന്നാണ്. ചതുർവേദി ത്രിവേദി എന്നൊക്കെ നമ്മൾ പഠിച്ചല്ലേ. അപ്പൊ ചിലർക്കെങ്കിലും അത് യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശം എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ അങ്ങനെയല്ല നമ്മൾ പഠിക്കേണ്ടത്. ആത്മീയ ഗുരുവിന്റെ സാഹിത്യങ്ങൾ എന്താണ്? ഭക്തൻ എങ്ങനെയാണ് ആത്മാർത്ഥമായിട്ട് ഹൃദയത്തിൽ കൃഷ്ണനെ സ്ഥാപിക്കാനായിട്ടുള്ള തരത്തില് പഠിക്കാൻ ആണ് വേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് ഒരു ശുദ്ധ ഭക്തൻ ജീവിതത്തിന്റെ ഭൗതിക ആവശ്യങ്ങളെ കുറിച്ച് ആകുലപ്പെടേണ്ടതില്ല. കാരണം എന്താണ്? ഭഗവാൻ സ്വയമേവ പ്രകാശിക്കുന്നു, സ്വയമേവ എല്ലാം നൽകുന്നു അല്ലെ. അന്ധകാരം നീങ്ങി ഭഗവാൻ പ്രസാദിക്കുമ്പോൾ എല്ലാം ഭഗവാൻ സ്വയമേവ നൽകുന്നു. അതുകൊണ്ട് നമ്മുടെ ഭാവിയെ കുറിച്ച് നമ്മൾ വ്യാകുലപ്പെടേണ്ട, നമ്മളെ ജീവിതത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു ലെസണാണ് അല്ലെ, പാഠമാണ്. ഭഗവാനെ എല്ലാം നമ്മൾ സമർപ്പിക്കുകയാണ്. ഭഗവാനിൽ അതിയായ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ ഭൗതിക കാര്യങ്ങളെ കുറിച്ച് വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. അപ്പൊ ഇതാണ് ഇവിടെ ഏതാണ് എല്ലാം നമുക്ക് ഭഗവാൻ അറിഞ്ഞു നൽകും, ബുദ്ധി നൽകും. അതേപോലെ തന്നെ നമുക്ക് വേണ്ടതെല്ലാം നിലനിർത്തും എന്ന് നമ്മൾ പഠിച്ചല്ലേ. നൽകുകയും ചെയ്യും, നമുക്കുള്ളത് നിലനിർത്തുകയും ചെയ്യും എന്ന് നമ്മൾ പഠിച്ചു. അപ്പൊ ഭഗവത്ഗീത പഠിക്കുന്നതിന് എന്താണ്? പരമാത്മാവിൽ പൂർണ്ണമായിട്ട് കീഴടങ്ങുക, ശുദ്ധമായ ഭക്തി സേവനത്തിൽ സ്വയം മുഴുകുക. പിന്നെ എന്താണ്? അങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരു ശുദ്ധ ആത്മാവായിട്ട് മാറാനും സാധിക്കും. ഭഗവാൻ ചുമതല ഏൽക്കുമ്പോൾ ഒരുവൻ എല്ലാ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തനാണ്. ചുമതല ഏൽക്കുമ്പോൾ എന്ന് വെച്ചാൽ ഭഗവാൻ നമുക്ക് ആവശ്യത്തിനുള്ള ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിയോഗം നൽകുമ്പോൾ അതാണ് നമ്മളെ ചുമതല ഏൽക്കുന്നു എന്ന് പറയുന്നത്. നമ്മുടെ ചുമതല ഭഗവാൻ ഏറ്റെടുക്കുന്നു അല്ലെ. അപ്പൊ നമുക്ക് തരേണ്ടതെല്ലാം ഭൗതികമായിട്ടുള്ളത് ആവശ്യമുണ്ടെങ്കിൽ അതും കിട്ടും, ആധ്യാത്മികമായിട്ടുള്ളതാണെങ്കിൽ അതും കിട്ടും. എന്തിനാണെങ്കിലും നമുക്ക് ആവശ്യമുള്ള ബുദ്ധിയോഗം തന്നെ ഭഗവാൻ നമ്മളെ എന്ത് ചെയ്യുന്ന കൂടെ എപ്പോഴും ഉണ്ടാകും. ഒരു സുഹൃത്ത് എന്ന നിലയ്ക്ക് നമ്മൾ പ്രപിതാമഹൻ എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ ഭഗവാൻ. അങ്ങനെ ആ നിലയ്ക്ക് ഭഗവാൻ കൂടെ ഉണ്ടാകും. നമ്മൾ ഒരു ശ്ലോകം കൂടെ കഴിയുമ്പോൾ ഇതങ്ങ് കഴിയാം. ഹരേ കൃഷ്ണ. ഒരു ശ്ലോകം അല്ല, 12ഉം 18 വരെ ഉണ്ട്. അപ്പൊ നമുക്കിന്നിവിടെ നിർത്താം അല്ലേ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ശ്ലോകി ഭഗവത്ഗീതയാണെന്ന് പഠിച്ചത് നല്ല വ്യക്തമായിട്ട് പഠിക്കണം. 4 ശ്ലോകങ്ങളും ബൈഹാർട്ട് ചെയ്ത് പഠിക്കേണ്ടതാണ്. ബൈഹാർട്ട് ചെയ്യാനുള്ളത് തന്നായിരുന്നു ഹരേ കൃഷ്ണ. തന്നിരുന്നു. അപ്പൊ അതെല്ലാവരും ബൈഹാർട്ട് ചെയ്ത് പഠിച്ചതാണ്. വാഞ്ചകൽപത രൂപ സിന്ധുഭേവജ പരിധാന പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. വൈഷ്ണവ ഭക്തവൃന്ദ